സിൽവർ ലൈൻ പദ്ധതിയുടെ സാധ്യതാ പഠന റിപ്പോർട്ട് പുറത്ത്. നിയമസഭാ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച സാധ്യതാ പഠനത്തിൽ DPRൽ പ്രകടമായ വ്യത്യാസങ്ങളുണ്ട്. ജയ്ക്കയിൽ നിന്ന് 35,181 കോടി രൂപ വായ്പയെടുക്കുമെന്നാണ് സാധ്യതാ പഠനത്തിൽ പറയുന്നത്. 2019 തയ്യാറാക്കിയ സിൽവർ ലൈൻ സാധ്യതാ പഠന റിപ്പോർട്ട് സർക്കാർ ഇതുവരെ പുറത്തുവിട്ടിരുന്നില്ല. അൻവർ സാദത്ത് MLA ആവശ്യപ്രകാരമാണ് ഇപ്പോൾ നിയമസഭയുടെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. DPRൽ നിന്ന് പ്രകടമായ പല വ്യത്യാസങ്ങളും സാധ്യതാ പഠന റിപ്പോർട്ടിലുണ്ട്. ഏറ്റവും പ്രധാനം വിദേശ വായ്പയുടെ കാര്യത്തിലാണ്. ജയ്ക്കയിൽ നിന്ന് 35,181 കോടി രൂപ വായ്പയെടുക്കുമെന്നാണ് സാധ്യതാ പഠനത്തിൽ പറയുന്നത്. ഇതിൽ 2,457 കോടി രൂപയും 2021 സാമ്പത്തിക വർഷം എടുക്കുമെന്നും പറഞ്ഞിരിക്കുന്നു. എന്നാൽ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇതുവരെ ഒരു രൂപ പോലും വായ്പയെടുക്കാനായിട്ടില്ല. മാത്രമല്ല DPR അനുസരിച്ച് പദ്ധതിക്കെടുക്കുന്ന ആകെ വിദേശ വായ്പ 33,700 കോടി രൂപ മാത്രമാണ്. സാധ്യതാ പഠന റിപ്പോർട്ട് പ്രകാരം JK നിന്ന് എടുക്കുന്ന വായ്പ 30 വർഷം കൊണ്ടാണ് തിരിച്ചടക്കേണ്ടത്. ഇതിൽ 10 വർഷം മൊറട്ടോറിയം കാലയളവാണ്. പലിശ 1.40%. സാധ്യതാ പഠന റിപ്പോർട്ടിലും പ്രളയ സാധ്യതയെക്കുറിച്ചുള്ള മുന്നറിയിപ്പുണ്ട്. സംസ്ഥാനത്തെ നദീജലനിരപ്പ് തത്സമയം രേഖപ്പെടുത്താനുള്ള സംവിധാനം വേണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. റെയിൽപാതയുടെ 70 കിലോമീറ്റർ ദൂരം നെൽപ്പാടങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. റെയിൽപാതയുടെ നിർമ്മാണ രീതിയിലും രണ്ട് പഠന റിപ്പോർട്ടുകളും തമ്മിൽ വ്യത്യാസമുണ്ട്. സാധ്യതാ പഠനമനുസരിച്ച് പാതയുടെ 236 കിലോമീറ്റർ ദൂരവും മൺതിട്ടകളിലൂടെയാണ് നിർമ്മിക്കുന്നത്. DPRൽ ഇത് 327 കിലോമീറ്റർ ദൂരമാണ്. 200 കിലോമീറ്റർ ദൂരം കട്ടിംഗ് അഥവാ മണ്ണെടുത്തു മാറ്റിയുള്ള പാതാ നിർമ്മാണമാണ് സാധ്യതാ പഠനത്തിലുള്ളത്. DPRൽ ഇത് 101 കിലോമീറ്ററായി കുറഞ്ഞു. പദ്ധതിയുടെ സാധ്യത എത്രമാത്രമെന്ന പഠനം മാത്രമാണ് ആദ്യ റിപ്പോർട്ടിലുള്ളതെന്നും അതിനാൽ DPRമായുള്ള വ്യത്യാസം സ്വാഭാവികം മാത്രമാണെന്നും KRI അധികൃതർ വിശദീകരിച്ചു. പ്രശാന്ത് ആർ നായർ, മനോരമ ന്യൂസ്, തിരുവനന്തപുരം.